അമ്മയെ കണ്ടില്ല, അമ്മയെ കണ്ടില്ല, അയ്യോ എന്നമ്മ ഇന്നെങ്ങോ. 8ാം ക്ലാസ് മുതൽ കവിത എഴുതി തുടങ്ങിയ സഹദേവൻ തൻ്റെ 55ാമത്തെ വയസ്സിലും അത് നിർബാധം തുടരുന്നു. കാട്ടാക്കട മുരുകൻ എന്ന കവി കേരളത്തിൽ അറിയപ്പെടുന്നതിന് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 4 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, കാട്ടാക്കട മുരുകനൊപ്പം, നീലംപേരൂർ മധുസൂദനൊപ്പം, വിനോദ് വൈശാഖിക്കൊപ്പം, ചായം ധർമ്മരാജനൊപ്പം, മണക്കാല യേശുദാസിനൊപ്പം, പൂവച്ചൽ രത്നാകരനൊപ്പം ഈ സഹദേവനും കവിയരങ്ങിൽ പങ്കെടുത്തു. പക്ഷേ സഹദേവനെ വളർത്തുവാൻ ആരും ഉണ്ടായില്ല. നമ്മുടെ നാട്ടിലെ മറ്റു പല കവികളെയും വളർത്തുവാൻ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക കേന്ദ്രങ്ങളും ധാരാളമായി മത്സരിച്ചപ്പോൾ സഹദേവൻ ഉൾവനത്തിൽ ആദിവാസി സമൂഹത്തിൽ ആരാലും അറിയപ്പെടാൻ ആഗ്രഹിക്കാതെ, ഒരിടത്തും തള്ളിക്കയറാതെ, സ്വയം വളരുവാൻ മോഹിക്കാതെ തൻ്റെ കവിതാലാപനം വനത്തിൽ തുടർന്നുകൊണ്ടേയിരുന്നു. ആ സഹദേവനെ പുറം നാട്ടിലെത്തിക്കുക എന്നതാണ് എൻ്റെ എളിയ ശ്രമം. നിങ്ങൾക്ക് സഹായിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ സഹദേവനെ അവതരിപ്പിക്കുവാൻ നിങ്ങൾക്കൊരു അവസരമുണ്ട്. സഹായിക്കുമെന്ന ഉറപ്പോടെ സഹദേവൻ്റെ ഏതാനും കവിതകൾ ഇവിടെ അവതരിപ്പിക്കുകയാണ്. തനിക്ക് ചുറ്റുമുള്ള സ്ത്രീ സമൂഹത്തെ, പെണ്ണിനെ ഒരു മെഴുകുതിരിയായി സങ്കല്പിച്ചുകൊണ്ട് സഹദേവൻ പാടുന്നു. പെണ്ണേ നീയാണു മെഴുകുതിരി, പെണ്ണേ നീയാണു മെഴുകുതിരി, കള്ളക്കാറ്റിൻ്റെ അടിത്തിമർപ്പിലും പൊള്ളയാകുമിരുട്ടിൻ മറവിലും തുള്ളിത്തേനിൻ്റെ മാധുര്യമേകുവോൾ പെണ്ണേ നീയാണു മെഴുകുതിരി, പെണ്ണേ നീയാണു മെഴുകുതിരി. തിരുമുമ്പിൽ വന്നു കരങ്ങൾ കൂപ്പുവോൾ, മിഴി തുറന്നു നീ കാതിരു ചിന്തുവോൾ, മൊഴിമുത്തുക്കളായി അടർന്നു വീഴുവോൾ പെണ്ണേ നീയാണു മെഴുകുതിരി, പെണ്ണേ നീയാണു മെഴുകുതിരി. ആരും കേൾക്കാതെ നീ കരയുന്നു, ചോരും കണ്ണീരു നീ തുടയ്ക്കുന്നു, മൗന നൊമ്പരമുള്ളിൽ താങ്ങുന്നു, മറഞ്ഞിരുട്ടിൻ്റെ സീമ തേടുന്നു. ആരും കേൾക്കാതെ നീ കരയുന്നു, ചോരും കണ്ണീരു നീ തുടയ്ക്കുന്നു, മൗന നൊമ്പരമുള്ളിൽ താങ്ങുന്നു, മറഞ്ഞിരുട്ടിൻ്റെ സീമ തേടുന്നു. പെണ്ണേ നീയാണു മെഴുകുതിരി, പെണ്ണേ നീയാണു മെഴുകുതിരി. കരളുപോലും കറുത്തിരുട്ടിൻ്റെ മറവിൽ ലോകമുറങ്ങുന്നെങ്കിലും കളങ്കമില്ലാത്ത കിളുന്തു പെണ്ണെ ഞാൻ വെളുത്തൊരു സത്യം പുറത്തു ചൊല്ലിടാം. കരളുപോലും കറുത്തിരുട്ടിൻ്റെ മറവിൽ ലോകമുറങ്ങുന്നെങ്കിലും കളങ്കമില്ലാത്ത കിളുന്തു പെണ്ണെ ഞാൻ വെളുത്തൊരു സത്യം പുറത്തു ചൊല്ലിടാം. അകത്തെ വാതിലിൽ വെളിച്ചമില്ലാതെ അടുക്കലെത്തുന്നൊരബദ്ധശൂരർക്ക് വെളിച്ചമേകല്ല് പെണ്ണേ നീ. അകത്തെ വാതിലിൽ വെളിച്ചമില്ലാതെ അടുക്കലെത്തുന്നൊരബദ്ധശൂരർക്ക് വെളിച്ചമേകല്ല് പെണ്ണേ നീ. അതിച്ച നേരത്ത് കുളിച്ച കഞ്ഞിക്കായി കുടിലിലെത്തുന്ന പെരുംകുടിയനായി അണഞ്ഞിരിക്കണം പെണ്ണേ നീ, അണഞ്ഞിരിക്കണം പെണ്ണേ നീ. മലയാളത്തിലെ അറിയപ്പെടുന്ന കവയത്രി സുഗതകുമാരി ടീച്ചറുടെ രാത്രിമഴ എത്ര ആവർത്തി നമ്മൾ വായിച്ചിരിക്കുന്നു. നോക്കൂ, സഹദേവനും അത്തരമൊരു മഴയെക്കുറിച്ച് എഴുതുന്നുണ്ട്. കർക്കിടകത്തിലെ മഴ ജീവിതം ഒരു ചതിയാണെന്നും, കർക്കിടകത്തിലെ തോരാമഴ പോലെ അതൊരു വലിയ ചതിയാണെന്നും. അത് എൻ്റെ ജീവിതത്തിലെ അനുഭവത്തിൽ നോക്കുമ്പോൾ ആ കർക്കിടക മാസത്തിലെ മഴ വളരെ ദാരിദ്ര്യവും കഷ്ടതയും ഒക്കെയുള്ളതാണ്. എൻ്റെ പ്രത്യേകിച്ച് വനാന്തരീക്ഷത്തിലെ ജീവിതം ഞങ്ങൾക്ക് വഴിമുട്ടിയ ഒരു ജീവിതമാണ്. അന്ന് ആഹാരത്തിന് ഒന്നും കാണുകയില്ല, എല്ലാ വീടുകളിലും പട്ടിണിയായിരിക്കും. എൻ്റെ കുട്ടിക്കാലത്ത്, അപ്പോൾ അതിനു മുമ്പുള്ള തലമുറയൊക്കെ ഈ കർക്കിടക മഴയെ എത്രത്തോളം പേടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വിചാരിച്ച് ഞാൻ അത് ചിന്തിക്കുകയാണ്. കർക്കിടക മഴ ജീവിതമൊരു തോരാ കർക്കിട മഴയാണല്ലോ,
ഈ ജീവിതമൊരു തോരാ കർക്കിടമഴയാണല്ലോ. കൊല്ലാ കഥയുടെ പൊരുളുകൾ പോലെ വിളംബരമോതും പെരുമ്പറ പോലിടി വെട്ടുന്നു, ഒളിമിന്നുന്നു, വാളെറിയുന്നു. ജീവിതമൊരു തോരാ കർക്കിടമഴയാണല്ലോ. ഈ ജീവിതമൊരു തോരാ കർക്കിടമഴയാണല്ലോ. കൂരിരുളാകിന കൂടാരത്തിൽ പകലുകളെണ്ണി പട്ടിണി പേറി പുലരിയെ നോക്കുമ്പോൾ പിന്നിലവൻ ചെറുകിണ്ണങ്ങളിലായി അമൃതു പുരട്ടിയ മരണവിഷങ്ങൾ വിളമ്പിയൊരുക്കുന്നു. ഈ ജീവിതവും ഒരു ചതിയത്രേ, അത് തോരാ കർക്കിടമഴയത്രേ. കൂരിരുളാകിന കൂടാരത്തിൽ പകലുകളെണ്ണി പട്ടിണി പേറി പുലരിയെ നോക്കുമ്പോൾ പിന്നിലവൻ ചെറുകിണ്ണങ്ങളിലായി അമൃതു പുരട്ടിയ മരണവിഷങ്ങൾ വിളമ്പിയൊരുക്കുന്നു. ഈ ജീവിതവും ഒരു ചതിയത്രേ, അതു തോരാ കർക്കിടമഴയത്രേ. സുരസുന്ദരി നീ കരിമഷിരൂപിണി യൗവനയുക്തമതിപ്പു പരത്തോൾ സൂര്യനു പോലും ലയലഹരി നീ പാരിന്നെന്നും നവനാരി പരികാന്തി പരത്തും കാമ്യസുഖി. അവളെങ്കിലുമീറൻ കണ്ണു തുടച്ചതിലൂടഗ്നി പരത്തിയ കാമകവിതകൾ കരളിൽ രചിച്ചൊരു ചടുല കണക്കായി മറ്റൊരു നേരം കണ്ണുകൾ കത്തി കരളു തെറിച്ചവളൊരു പ്രതികാരജ്വാലയുമായൊപ്പം വിണ്ണിൻ വീതിയിലൂടലമുറയിട്ടു വിവസ്ത്രാംഗനയായി പായുന്നു, പല പായാരങ്ങൾ ചൊല്ലുന്നു. ജീവിതവും ഒരു ചതിയത്രേ, അത് തോരാ കർക്കിടമഴയത്രേ. അമ്മയെക്കുറിച്ച് മലയാള കവികൾ ധാരാളമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്നാൽ സഹദേവനും ഒരമ്മയെക്കുറിച്ച് എഴുതുന്നു. അമ്മയെക്കുറിച്ച് എനിക്ക് പാടിയാൽ 1000 നാവ് പോരാ. അമ്മദാനുന്മ എന്നുള്ള എൻ്റെ ഈ എളിയ കവിത. അമ്മദാനുന്മ. വഴിവക്കിലാൽ മരച്ചോട്ടിൽ വിജനമാം വരികല്ലു പാകിയ മേട്ടിൽ. വഴിവക്കിലാൽ മരച്ചോട്ടിൽ വിജനമാം വരികല്ലു പാകിയ മേട്ടിൽ വളരെ നേരം ഞാൻ കണ്ടു നിന്ന കുട്ടി പായോരാതെ കരയുന്നു, വേദനിച്ചാരെയോ തിരയുന്നു. കാൽച്ചുവടഞ്ചു നടന്നു ഞാൻ ആ പിഞ്ചു പൈതലിനോടായി കെഞ്ചി, പറയൂ നീ എന്തിനു കരയുന്നു കുഞ്ഞേ? അമ്മയെ കണ്ടില്ല, അമ്മയെ കണ്ടില്ല, അയ്യോ എന്നമ്മ ഇന്നെങ്ങോ പോയി. അമ്മയെ കണ്ടില്ല, അമ്മയെ കണ്ടില്ല, അയ്യോ എന്നമ്മ ഇന്നെങ്ങോ പോയി. കണ്ടതില്ലല്ലോ കുഞ്ഞേ ഞാൻ അമ്മ എന്നൊര സത്യത്തെ, പുത്ര സത്യമായു നീ പുത്രതാപത്തെ ഏറ്റുവാങ്ങേണ്ട സത്യത്തെ. കണ്ടതില്ലല്ലോ കുഞ്ഞേ ഞാൻ അമ്മ എന്നൊരാ സത്യത്തെ, സത്യമായും ഈ പുത്രതാപത്തെ ഏറ്റുവാങ്ങേണ്ട സത്യത്തെ. വിപണി പരസ്യത്തിൽ ആകാര ഭംഗിക്കു വസ്ത്രമുരിയുകയാണോ നിന്നമ്മ? ജീവിതചര്യയ്ക്കു ചാരിത്ര ചന്തയിൽ വിലവേശി നിൽക്കുകയാണോ നിന്നമ്മ? ജീവിതചര്യയ്ക്കു ചാരിത്ര ചന്തയിൽ വിലവേശി നിൽക്കുകയാണോ നിന്നമ്മ? ജീവിതചര്യയ്ക്കു ചാരിത്ര ചന്തയിൽ വിലവേശി നിൽക്കുകയാണോ നിന്നമ്മ? വിപണി പരസ്യത്തിൽ ആകാര ഭംഗിക്കു വസ്ത്രമുരിയുകയാണോ നിന്നമ്മ? കണ്ടതില്ലല്ലോ കുഞ്ഞേ ഞാൻ അമ്മ എന്നൊരാ സത്യത്തെ, സത്യമായും ഈ പുത്രതാപത്തെ ഏറ്റുവാങ്ങേണ്ട സത്യത്തെ. പിന്നെ പണ്ടു പാടിയ പാട്ടിലെ
ആ പൂതപ്പാട്ടിലെ അമ്മയെ കൊണ്ടുപോയി ഞാൻ എത്തിടാം. അമ്മയെങ്കിലെടുത്തോണം, നിന്നമ്മയെങ്കിലടുത്തോണം. പണ്ടു പാടിയ പാട്ടിലെ ആ പൂതപ്പാട്ടിലെ അമ്മയെ കൊണ്ടുപോയി ഞാൻ കാട്ടിടാം. നിന്നമ്മയെങ്കിലെടുത്തോണം, അമ്മയെങ്കിലടുത്തോണം. ചെമ്പിച്ചെമ്മുടി ചീകീല, തുമ്പിയെ പിടിച്ചേകീല, കൊഞ്ചി കൊഞ്ചിയ വാക്വഴിയാലെ മുമ്പിലെത്തി നടത്തിയില്ല. ചെമ്പിച്ചെമ്മുടി ചീകീല, തുമ്പിയെ പിടിച്ചേകീല, കൊഞ്ചി കൊഞ്ചിയ വാക്വഴിയാലെ മുമ്പിലെത്തി നടത്തിയില്ല. നെഞ്ചിലേറ്റി ഞാൻ മുത്തിയില്ല, കണ്ടതില്ലല്ലോ കുഞ്ഞേ ഞാൻ അമ്മയൊന്നൊര സത്യത്തെ, സത്യമായുമീ പുത്രതാപത്തെ. പലതരം അവഹേളനയുന്നു സ്ത്രീക്ക്, അടുക്കള കല്ലിലരഞ്ഞ മരുന്നവൾ, അകത്തവൾ തീയിലെരിഞ്ഞൊരുകുന്നവൾ. ആർക്കോ വേണ്ടി തിരിയുന്ന മൂക്കറച്ചരടിയിലെ പാൽക്കാരി പയ്യല്ലേ, ആർക്കോ വേണ്ടി തിരയുന്ന മൂക്കറച്ചരടിയിലെ പാൽക്കാരി പയ്യല്ലേ. കണ്ടതില്ലല്ലോ കുഞ്ഞേ ഞാൻ അമ്മയെന്നൊര സത്യത്തെ, സത്യമായും ഈ പുത്രതാപത്തെ, ഏറ്റുവാങ്ങേണ്ട സത്യത്തെ.